കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മത്കുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി ബാംഗ്ലൂരു
ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ സ്കന്ധം 1 അധ്യായം 3 ശ്ലോകം 11. ഹരേ കൃഷ്ണ. ഇന്നലെ ശ്ലോകം മാത്രം ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചു. ഇനി നമ്മൾക്ക് അതിനെ പറ്റി വിശദമായിട്ട് ഭാവാർത്ഥടക്കം നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. ഷഷ്ടം അത്രേരവത്യതം വൃത പ്രാപ്ത്യോനസൂയയാ അനീഷഗീമലർഗായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഷഷ്ടം അത്രേരവത്യതം വൃത പ്രാപ്ത്യോനസൂയയാ അനീഷഗീമലർഗായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. വിവർത്തനം. അത്രി മഹർഷിയുടെ പുത്രനാണ് ആറാമത്തെ പുരുഷാവതാരം. നമ്മളിപ്പോ ആറാമത്തെ പുരുഷാവതാരത്തെ കുറിച്ചാണ്, ഭഗവാന്റെ പുരുഷാവതാരത്തിൽ ആറാമത്തെ അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഒരവതാരത്തിനായി പ്രാർത്ഥിച്ച അനസൂയയുടെ ഗർഭപാത്രത്തിൽ നിന്നും അദ്ദേഹം ജന്മമെടുത്തു. അലർക്കനും പ്രഹ്ലാദനും മറ്റുള്ളവർക്കും യദു ഹൈഹായ തുടങ്ങിയവർക്കും അതീന്ദ്രിയ വിഷയങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു. ഏതായിരുന്നു ആ പേര്? ഇന്നലെ പറഞ്ഞതായിരുന്നല്ലോ. കപില മഹർഷി. ദത്താത്രേയ മഹർഷി. അതായത് ഭഗവാന്റെ ആറാമത്തെ അവതാരം ദത്താത്രേയ അവതാരം. അത് അത്രി മഹർഷിയുടെയും ഭാര്യ അനസൂയ ദേവിയുടെയും മകനായിട്ടാണ് ഭഗവാൻ ആറാമതായി അവതരിച്ചത് ദത്താത്രേയ മഹർഷി. അതായത് അനസൂയ ദേവി ഒരു മകൻ വേണമെന്ന് ആഗ്രഹിച്ച് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അവർ 3 പേരുടെയും അംശമായിട്ടാണ് പുത്രനായി ജനിച്ചത് ദത്താത്രേയൻ. ജന്മനാ തന്നെ ഒരു യോഗിയായിരുന്നു, അതായത് അവധൂതൻ, എല്ലാം അറിയുന്നവൻ, ഭഗവാന്റെ തന്നെ അംശമാണ്. അപ്പൊ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ആ പരമാത്മാവിന്റെ ത്രിഗുണങ്ങളാണ് അല്ലെ. പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ത്രിഗുണങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ബ്രഹ്മാവ് രജോ ഗുണത്തിന്റെയും വിഷ്ണു സത്വഗുണത്തിന്റെയും ശിവൻ തമോ ഗുണത്തിന്റെയും പ്രതീകമാണ്. അങ്ങനെ 3 പേരെയും ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ അവരുടെ അംശപുത്രനായിട്ടാണ് ദത്താത്രേയൻ. ജന്മന ഒരു യോഗിയായിരുന്നു. അതിനുശേഷം പിന്നെ അലർക്കനും പ്രഹ്ലാദനും അതേപോലെ യദു ഹൈഹയ തുടങ്ങിയവർക്കും അതീന്ദ്രിയ വിഷയങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു എന്നാണ് പറയണത്. അപ്പൊ അത്രയും അവധൂതനാണ്. അതേപോലെ ഇപ്പൊ ഒരു കഥയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാർത്തവീര്യാർജുനൻ ദത്താത്രേയനെ ഉപാസിച്ചിട്ടാണ് 1000 കൈകൾ നേടിയതെന്നും കഥയില് കേട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി ഭഗവാൻ സ്വയം ദത്താത്രേയനായി അവതരിച്ചു. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഭഗവത് അവതാരമായ ദത്താത്രേയ ജനന ചരിതം പ്രതിജ്ഞാർപ്പിത പത്നിയുടെ കഥാനുബന്ധമായി സൂചിപ്പിച്ചിരിക്കുന്നു. അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സമക്ഷം ഇപ്രകാരം പ്രാർത്ഥിച്ചതായി അതിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അനസൂയ ദേവി പ്രാർത്ഥിച്ചു, അങ്ങനെ എൻ്റെ ഈശ്വരന്മാരെ 3 പേരെയും കൂടി ഒരുമിച്ചാണ് പ്രാർത്ഥിച്ചത്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ ഈശ്വരന്മാരെ താങ്കൾ ഏവരും എന്നിൽ പ്രസാദിച്ചുവെങ്കിൽ. അപ്പൊ അത്രയും എന്താണ് ഭയങ്കര യജ്ഞം അല്ലെങ്കിൽ തപസ് ചെയ്തിട്ടാണ് പ്രാർത്ഥിച്ചത്. അപ്പൊ പ്രസാദിച്ചുവെങ്കിൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം താങ്കൾ എല്ലാവരും സംയുക്തമായി എൻ്റെ പുത്രനായി അവതരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ഈ പ്രാർത്ഥന സ്വീകരിച്ചു. 3 പേര്. ആരൊക്കെ? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് ഒരുമിച്ച് ഈ പ്രാർത്ഥന സ്വീകരിച്ച് ചേതനാത്മാവ് എന്ന ദർശനത്തെ വിശേഷിച്ചും അലർക്കൻ, പ്രഹ്ലാദൻ, യദു, ഹൈഹയ ഇവർക്കൊക്കെ നിർദ്ദേശിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. അപ്പൊ അത്രയും വലിയ ഒരു അവധൂതൻ, യോഗി, ജന്മനാ യോഗി തന്നെയായിട്ട് ഒരു പുത്രനെ അനസൂയ ദേവിക്ക് ലഭിച്ചു.
ഹരേ കൃഷ്ണ. ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ സപ്തമ ആകൂത്യാം രുചേര്യജ്ഞോഭ്യജായത സയാമാദ്യൈ സുരഗണൈർബാൽ സ്വയംഭുവാന്തരം. ഹരേ കൃഷ്ണ. തദ സപ്തമ ആകൂത്യാം രുചേര്യജ്ഞോഭ്യജായത സയാമാദ്യൈ സുരഗണൈർബാൽ. അങ്ങനെയാണോ അത്? സുരഗണർ അപ്പാൽ സ്വയം ഭുവാന്തരം. തദഹ അതിനു ശേഷം സപ്തമേ ഏഴാമത്തെ. ആറാമത്തെ ദത്താത്രേയൻ പറഞ്ഞു. ഏഴാമത്തെ അവതാരം ആകൂത്യ. ആകൂതിയുടെ ഗർഭപാത്രത്തിൽ. അപ്പൊ അമ്മ ആകൂതി. ആകൂതിയുടെ ഗർഭപാത്രത്തിൽ രുചേ പ്രജാപതി രുചിയാൽ. അപ്പൊ അച്ഛനാരാണ്? പ്രജാപതി രുചി. അതിന്റെ ഭാര്യയാണ് ആകൂതി. യജ്ഞാഹ യജ്ഞൻ എന്ന നാമത്തില് യജ്ഞം എന്ന ഭഗവത് അവതാരം. അപ്പൊ പ്രജാപതി രുചിയുടെയും ഭാര്യ ആകൂതിയുടെയും മകനായിട്ട് യജ്ഞൻ അഭ്യജായത ആഗമിച്ചു. സഹ അവൻ യാമ ആദ്യൈ യമനും മറ്റുള്ളവരോടൊത്ത് സുരഗണൈഹി ദേവന്മാരോടുകൂടി അപ്പാൽ ഭരിച്ചു. സ്വയംഭൂവ അന്തരം. സ്വയംഭൂവ മനുവിന്റെ പരിവർത്തന കാലഘട്ടത്തിൽ. വിവർത്തനം നോക്കിയിട്ട് നമുക്ക് ശ്ലോകം ഒന്നുകൂടി നോക്കാം. പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായ യജ്ഞനാണ് ഏഴാമത്തെ അവതാരം. യജ്ഞൻ അതാണ് പേര്. സ്വയംഭൂവ മനുവിന്റെ പരിവർത്തന കാലഘട്ടം അദ്ദേഹത്തിന്റെ പുത്രനായ യമൻ തുടങ്ങിയ ദേവന്മാരുടെ സഹായത്തോടെ ഭരിച്ചിരുന്നത് അദ്ദേഹമാണ്. അതായത് യജ്ഞാവതാരം. യജ്ഞൻ സ്വയംഭൂവ മന്വന്തരത്തിൽ അദ്ദേഹം ഇന്ദ്രനായി തീർന്നു. ഇന്ദ്രപദവിയില് വേറെ ആരും ഇല്ലാതായപ്പോൾ അദ്ദേഹം ഇന്ദ്രനായി തീർന്നു. അത് ഏഴാമത്തെ അവതാരമായിട്ട് രുചി എന്ന പ്രജാപതിയില് ആഹൂതി എന്ന പത്നിയില് യജ്ഞനായി ഭഗവാൻ അവതരിച്ചു. ആ യജ്ഞൻ ദേവൻ തൻ്റെ മക്കളായിട്ടുള്ള യാമന്മാര്, ഇവിടെ അദ്ദേഹത്തിന്റെ പുത്രനായ യമൻ, അങ്ങനെ കുറെ മക്കളായിട്ട് ആ ദേവന്മാരോടുകൂടി സ്വയം ഇന്ദ്രപദവിയെ സ്വീകരിച്ച് സ്വയംഭുവ മന്വന്തരത്തെ, അതായത് ആദ്യ മന്വന്തരമാണ് സ്വയംഭുവ മന്വന്തരം. ആ മന്വന്തരത്തെ പരിപാലിച്ചത് യജ്ഞനാണ്. അദ്ദേഹം ഇന്ദ്രന്റെ പദവി ലഭിച്ചു. സ്വയംഭുവ മന്വന്തരത്തെ പരിപാലിച്ചു. അപ്പൊ ഓരോരുത്തരുടെയും ആ കഴിവുകളാണ് ഇവിടെ ഭഗവാന്റെ അംശമായതുകൊണ്ട് അംശങ്ങളാണ് അവതാരങ്ങളായിട്ട് വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. തദസപ്തമ. സപ്തമ എന്ന് വെച്ചാല് ഏഴാമത്തെ. ആകൂത്യം ആകൂതിയുടെ ഗർഭപാത്രത്തിൽ രുചേരജ്ഞോഭ്യജായതേ. രുചി പ്രജാപതിയുടെ അതില് ആകൂതിയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചു. ജായത സയാമാദ്യൈ. യാമാദ്യൈ എന്ന് വെച്ചാൽ യമനും മറ്റുള്ളവരോടൊത്ത്. യജ്ഞന്റെ മക്കളാണ് യമൻ. അങ്ങനെ യമനും മറ്റുള്ളവരോടൊത്ത് സുരഗണൈർ പാപാൽ. സുരൻ എന്ന് വെച്ചാൽ ആരാ? ദേവക്കൂട്ടങ്ങള്, കുറെ ദേവന്മാരോടുകൂടി അബാൽ ഭരിച്ചു. ഏത് മന്വന്തരം? സ്വയംഭൂവ മന്വന്തരം. സ്വയംഭുവാന്തരം. സ്വയംഭൂവ മനുവിന്റെ പരിവർത്തന കാലഘട്ടത്തില് ഇന്ദ്രന്റെ പദവിയിലിരുന്ന് ആ മന്വന്തരത്തെ സംരക്ഷിച്ചു പോന്നത് യജ്ഞൻ എന്ന ഭഗവാന്റെ അവതാരമാണ്. ഹരേ കൃഷ്ണ. ഇനി അതൊന്ന് വായിച്ചു നോക്കാം. തദസപ്തമ ആകൂത്യാം രുചേരജ്ഞോഭ്യജായത
സയാമാദ്യൈ സുരഗണൈർ അബാൽ സായം ഭുവാന്തരം സപ്തമാകൂത്യാം രുചേരജ്ഞോഭ്യജായത സയാമാദ്യൈ സുരഗണർ അബാൽ സ്വയം ഭുവാന്തരം ഹരേ കൃഷ്ണ. ശീലമാത ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രഭുവിനെ കൊണ്ട് വായിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഭുവിന് അടുത്ത ചാൻസ് കൊടുക്കാം. ഇപ്പൊ ശീലമാത വായിക്കേ. സപ്തമ ആഹൂത്യാം രുചേർയജ്ഞാഭിജായത സായാമാധ്യേ സുരഗണൈരവാത് സായം ഭുവാന്തരം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. ഞാൻ വായിക്കട്ടെ. തദസപ്തമ ആകൃത്യാം രുചേരജ്ഞോഭിജായത സ യമാദ്യൈ സുരഗണൈർ അപാൽ സ്വായം ഭുവാന്തരം. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. നന്നായിട്ട് വായിച്ചു. ഹരേ കൃഷ്ണ. ഞാരാ രണ്ടുപേർ കൂടി വായിക്കാം. ശീലമാതാജി വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. ശീലമാതാജി എവിടെയാ വായിച്ച നേരത്തെ? ഞാൻ വായിക്കുന്നുണ്ട്. ഇല്ല, വായിച്ചിട്ടില്ല. വായിച്ചോളൂ. തദ സപ്തമ ആകൂത്യാം രുചേർയജ്ഞോഭ്യജായത സയാമാധ്യൈ സുരഗണൈർ അപാത് സ്വായംഭുവാന്തരം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി വായിച്ചോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സപ്തമ ആഹൂത്യാം രുചേര്യജ്ഞോഭ്യജായത സയാമ്യധ്യൈ സുരഗണൈർപാൽ സ്വായാംഭുവാന്തരം. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് വിവർത്തനം നോക്കാം, ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം പ്രഭുപാദ പ്രഭു അതിക്ക് ജയ്. ഭൗതിക ലോക അനുശാസനങ്ങളെ സംരക്ഷിക്കുന്ന ദേവന്മാരുടെ അധികാര പദവികൾ ഈശ്വര ഭക്തർക്ക് പ്രദാനം ചെയ്യപ്പെട്ടു. അതായത് ദേവന്മാരില് ആ അധികാരത്തിൽ ഇരിക്കാൻ ആളില്ലാണ്ടാവുമ്പോൾ ഭക്തരായിട്ടുള്ളവരാണ് ആ പദവിയിലേക്ക് തിരഞ്ഞെടുക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ലോകാനുശാസനങ്ങളെ സംരക്ഷിക്കുന്ന ദേവന്മാരുടെ അധികാര പദവികൾ ഈശ്വര ഭക്തർക്ക് പ്രദാനം ചെയ്യപ്പെട്ടു. അവണ്ണമുള്ള ഈശ്വര ഭക്തരായ ജീവാത്മാക്കൾക്ക് ക്ഷാമം നേരിടുമ്പോൾ ഭഗവാൻ സ്വയം ബ്രഹ്മാവും പ്രജാപതിയും ഇന്ദ്രനും ഒക്കെയായി അവതരിക്കുകയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ജീവാത്മാക്കളിൽ ഏറ്റവും ഉയർന്നവർക്കാണ് ഇന്ദ്രന്റെ പദവി, ബ്രഹ്മാവിന്റെ പദവി, അങ്ങനെയൊക്കെ കൊടുക്കണത്. ഇനി ആ സമയത്ത് അതിന് അർഹതയില്ലാത്തവര് ആയിക്കഴിഞ്ഞാല് വേറെ ജീവാത്മാക്കളൊന്നും അതിന് അർഹത ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ സ്വയം തന്നെ ഒരു ഭക്തനായിട്ട് അവതരിച്ചിട്ട് ക്ഷാമം നേരിടുമ്പോൾ ഭഗവാൻ സ്വയം ബ്രഹ്മാവും പ്രജാപതിയും ഇന്ദ്രനും ഒക്കെയായി അവതരിക്കുകയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അതിന് ഉദാഹരണമാണ് ഇവിടെ യജ്ഞന്റെ കഥ പറഞ്ഞത്. സ്വയംഭുവ മനുവിന്റെ കാലഘട്ടത്തിൽ, അതായത് വൈവസ്വത മനുവിന്റെ ഈ വർത്തമാന കാലഘട്ടം, ഇന്ദ്രപദവിയിൽ വിരാജിക്കാൻ തക്ക യോഗ്യരായ ഒരു ജീവാത്മാവും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഭഗവാൻ സ്വയം ഇന്ദ്രന്റെ പദവി ഏറ്റെടുത്തു. സ്വപുത്രനായ യമദേവന്റെയും മറ്റ് ദേവന്മാരുടെയും സഹായത്തോടെ ഭഗവാൻ പ്രപഞ്ച ഭരണം നടത്തി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി ഇതെല്ലാം ഒരു ഏതാണ്ട് നമ്മുടെ ടീച്ചർ പോലെയാണ്. ഓരോന്നിങ്ങനെ പറഞ്ഞു പോകണം. അതായത് നമുക്ക് ആകാംക്ഷ വരാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാരങ്ങളെ എങ്ങനെയൊക്കെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ അവതരിക്കണ എന്നൊക്കെ കാണിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഓരോ അവതാരങ്ങളെയും വിശദമായിട്ട് ഓരോ സ്കന്ധത്തിലും വിശദമായിട്ട് ഭഗവാന്റെയും അവതാരങ്ങളും ഭഗവത് ഭക്തരുടെയും കഥകളും മുഴുവൻ പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം.
അപ്പൊ നമ്മൾക്ക് ഇതിനോട് നല്ലൊരു ആ, ആ, ആകാംക്ഷ ഉണ്ടാവാനും അത് പഠിക്കണം മനസ്സിലാക്കണം എന്നുള്ളത് അറിയാനും വേണ്ടി ജസ്റ്റ് ഈ 3-ാമത്തെ അധ്യായത്തിലെ ഓരോ അവതാരങ്ങളെ പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഇനി അഷ്ടമേ, അഷ്ടമി എന്ന് വെച്ചാല് എട്ടാമത്തെ എട്ടാമത്തെ അവതാരം. അഷ്ടമേ മേരു ദേവ്യാം തോ നാഭിർജ്ഞാതൗരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. അഷ്ടമേ മേരു ദേവ്യാം തോ നാഭിർജ്ഞാത ഉരുക്രമ. അതെ, അതിൽ നിന്ന് തന്നെ മനസ്സിലാവാം അച്ഛനും അമ്മയുടെയും പേരാണ് ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത്. മേരുദേവി നാഭി രാജാവ് അല്ലെ, മഹാരാജാവായ നാഭിയുടെയും മേരുദേവിയുടെയും മകനായിട്ട് ആരുണ്ടായി? ഇവിടെ പേര് ശരിക്കും പറയണില്ലല്ലോ. ഋഷഭ രാജാവാണ് എട്ടാമത്തത്. ഋഷഭൻ നമ്മുടെ അഷ്ടപതിയിലും ഒക്കെ പറയുന്നുണ്ട്. എട്ടാമത്തെ ഋഷഭദേവൻ. അഷ്ടമേ ദേവ്യാം തോ നാഭിർജ്ഞാതൗരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. അഷ്ടമേ എട്ടാം അവതാരം. മേരുദേവ്യാം തോ ദേവിയുടെ ഗർഭപാത്രത്തിൽ പത്നിയുടെ നാഭേ അഭിരാജാവ് ജാതഃ ഉരുക്രമഃ സർവശക്തനായ ഭഗവാൻ ദർശയൻ ദൃശ്യമാക്കിയതിന വർമ്മ മാർഗം ധീരാണാം ശുദ്ധസത്തകളുടെ സർവ ആശ്രമ ക്രമങ്ങൾ നമസ്കൃതം ആദരിക്കപ്പെട്ടു. അതായത് ഋഷഭാവതാരമാണ് എട്ടാമത്തെ അവതാരം. ഏറ്റവും ഉന്നതമായ തലത്തെ കാണിക്കാനായിട്ട്, അതായത് പരമഹംസ പദവിയെ ജീവാത്മാക്കൾക്ക് മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ എട്ടാമത്തെ അവതാരമായ ഋഷഭദേവൻ. പരമഹംസ തലം, അതായത് സന്യാസത്തെക്കാൾ ഉയർന്ന പദവിയാണ് പരമഹംസ തലം. ഇപ്പൊ ഹംസം എന്ന് വെച്ചാല് ഭാഗവതന്മാരെയും ഹംസം എന്ന് പറയും അല്ലെ, ഭാഗവത ഹംസം. അങ്ങനെ പരമഹംസ തലം എന്ന അവസ്ഥയെ പരിചയപ്പെടുത്താൻ ഋഷഭദേവനായിട്ടാണ് ഭഗവാൻ അവതരിച്ച്. അതായത് എല്ലാ ആശ്രമങ്ങളെയും ആദരിക്കപ്പെട്ട, എല്ലാ ആശ്രമങ്ങളാലും ആദരിക്കപ്പെട്ട പരമഹംസധർമ്മം കാണിച്ചു കൊടുത്ത്. അത് ആരമകനായിട്ട് നാഭി എന്ന മഹാരാജാവിന്റെയും ദേവിയിലാണ് ഋഷഭദേവനായിട്ട് ഭഗവാൻ അവതരിച്ചത്. അപ്പൊ നോക്കാം, മഹാരാജാവ് നാഭിയുടെയും പത്നി മേരുദേവിയുടെയും പുത്രനായ ഋഷഭ രാജാവാണ് എട്ടാം അവതാരം. ഈ അവതാരത്തിൽ ഭഗവാൻ പരിപൂർണതയുടെ പാത ദൃശ്യമാക്കി തരികയും എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ളവരാലും ആദരിക്കപ്പെടുകയും പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അതാണ് പറഞ്ഞത്, പരമഹംസ തലത്തിലേക്ക് എല്ലാ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളാലും ആദരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലുള്ള അവതാരത്തെ ഭഗവാൻ ഋഷഭദേവനിലൂടെ കാണിച്ചു കൊടുത്തു. ഹരേ കൃഷ്ണ. അതാണ് അതിൽ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. അഷ്ടമേ മേരു ദേവ്യാം തോ നാഭിർജ്ഞാതൗരുക്രമഃ. വായിച്ചോളൂ. അഷ്ടമേ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. നമസ്കൃതം. ഗിരിജ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം അഷ്ടമേ മേരുദേവ്യാം തോ നാഭേർജാത ഉരുക്രമ ദർശയൻ പത്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ തനുപ്രതി മാതാജി കയറിയിട്ടില്ലേ? മാതാജി ഇപ്പൊ കേറുന്നില്ലല്ലോ. മാതാജി ഞാൻ ചൊല്ലട്ടെ. ചൊല്ലിക്കോളൂ. കേറുന്നില്ല കുറെ ദിവസമായിട്ട്. വസ മാതാജി ഒന്ന് വിളിച്ചു നോക്കിക്കോളൂ കേട്ടോ. വിളിക്കും. ഹരേ കൃഷ്ണ. ഇപ്പോഴല്ല, ക്ലാസ് നാളെ. ക്ലാസ് മാതാജി രാവിലെ കയറിയിട്ടുണ്ടായിരുന്നു, ഭാഗവതത്തിന് രാവിലെ വായിക്കട്ടെ മാതാജി, അതെ. വായിക്കട്ടെ.
വായിച്ചോളൂ. വായിച്ചോ? കൃഷ്ണ അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജാത ഉരുക്രമ ദർശയൻ പത്മധീരാണാം സർവാശ്രമ നമസ്കൃതം. രാജ്യമാതാജി വായിച്ചോളൂ. രാജ്യമാതാജി. അഷ്ടമേ മേരുദേവ്യാം തു നാഭേജ്ഞാതൗരുക്രമഃ ദർശയൻ പത്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഭാവാർത്ഥം നോക്കാം നമുക്ക്. മാനവ സമുദായത്തെ ജീവിത നിലവാരവും പദവിയും അനുസരിച്ച് സ്വാഭാവികമായി 8ആയി തരംതിരിച്ചിരിക്കുന്നു. തൊഴിലനുസരിച്ചുള്ള 4 വിഭാഗങ്ങളോ, സാംസ്കാരിക പുരോഗതി അനുസരിച്ചുള്ള 4 വിഭാഗങ്ങളോ, ധിഷണാശാലികളുടെ വിഭാഗം, അധികാര വിഭാഗം, വ്യവസായ വിഭാഗം, തൊഴിലാളി വിഭാഗം എന്നിവ കർമ്മം അനുസരിച്ചുള്ള 4 വിഭാഗങ്ങളും നമ്മൾ പഠിച്ചതാണ് അല്ലെ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഇത് ആത്മീയ സാക്ഷാത്കാര പാതയിലുള്ള സാംസ്കാരിക പുരോഗതിക്കനുസരിച്ചുള്ള 4 ആശ്രമ വിഭാഗങ്ങൾ. ഇതൊക്കെ നമ്മൾ വായിച്ച് പഠിച്ചിട്ടുള്ളതാണ്. 4 ആശ്രമ വിഭാഗങ്ങളുണ്ട്. ഇവയിൽ സന്യാസ ജീവിതമാണ് ഏറ്റവും ശ്രേഷ്ഠമായി കരുതപ്പെടുന്നത്. സന്യാസം ഏതൊക്കെയാണ്? 1 ബ്രഹ്മചര്യം, 2 ഗൃഹസ്ഥാശ്രമം, 3 വാനപ്രസ്ഥം, അവസാനം എല്ലാം ത്യജിച്ചുകൊണ്ടുള്ള സന്യാസം. ആ സന്യാസമാണ് ഏറ്റവും ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു. മറ്റെല്ലാ വർണ്ണ ആശ്രമങ്ങളുടെയും വ്യവസ്ഥാപിത ആത്മീയ ആചാര്യൻ സന്യാസിയാകുന്നു. അപ്പൊ എല്ലാ വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും ശരിയായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ആചാര്യനാണ് സന്യാസി. സന്യാസിക്ക് അത്രയും അവര് എന്താണ് ഇത് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സന്യാസാശ്രമത്തിലും പരിപൂർണതയിലേക്കുള്ള ഉന്നതിക്ക് 4 ഘട്ടങ്ങളുണ്ട്. സന്യാസി ആയാലും പോരാ, പിന്നെന്തോ ത്രിദണ്ഡ് സന്യാസി, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഈ ഘട്ടങ്ങളെ കുടീചകൻ, ബഹൂദകൻ, പരിവ്രാജകാചാര്യൻ, പരമഹംസൻ. ആ സന്യാസത്തിൽ തന്നെ 4 എണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ദീക്ഷകൻ, പരമഹംസൻ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യുന്നു. അതായത് പരിപൂർണതയുടെ അത്യുന്നതമായ അവസ്ഥ പരമഹംസന്റേതാകും. എന്തെപ്പോഴും ഹംസൻ എന്ന് പറയുമ്പോ ഹംസത്തിന്റെ പ്രത്യേകത എന്താ? അരയന്നം. മലിനമായ ഒരവസ്ഥയിലും അരയന്നത്തിൽ കാണില്ല. നല്ല ഇവിടെ കാണുന്ന അരയന്നങ്ങളല്ല കേട്ടോ. ശരിക്കും അതീന്ദ്രിയമായ സരസ്സുകളില് അല്ലെ, ഹിമാലയ സാനുക്കളിലൊക്കെ ഉള്ള സരസ്സുകളിലാണ് അധികവും അരയന്നങ്ങളെ കാണുന്നത്. അവ വൃത്തികെട്ട മലിനാന്തരീക്ഷത്തിലൊന്നും ഒരിക്കലും അവര് നടക്കില്ല. അതുപോലെ വെള്ളവും പാലും കലർത്തി കൊടുത്താലും പാല് മാത്രം തെരഞ്ഞെടുത്ത് കുടിക്കാനുള്ള കഴിവ് പോലും ഉണ്ട്. അപ്പൊ അത്രയും വൃത്തിയുള്ള കൂട്ടത്തിലുള്ളതാണ്. അപ്പൊ അങ്ങനെ പാലിനെയും വെള്ളത്തിനെയും പോലും തരംതിരിക്കാൻ കഴിവുള്ളത് അതാണ്. അങ്ങനെയുള്ള ആചാര്യന്മാരെയാണ് പരമഹംസൻ എന്ന് പറയുന്നത്, ഏറ്റവും ശ്രേഷ്ഠരായവര്. അങ്ങനെ പരമഹംസൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പരിപൂർണതയുടെ അത്യുന്നതമായ അവസ്ഥ പരമഹംസന്റേതാകുന്നു. നമ്മളെ മുക്താത്മാവെന്ന് പറഞ്ഞാല് ഭഗവാനെ അറിഞ്ഞവരാണ് പരമഹംസ പദവിയിലെത്തുന്നത്. മറ്റെല്ലാവരാലും ഈ ജീവിത പദവി ആദരിക്കപ്പെടുന്നു. നാഭിരാജാവിന്റെയും മേരുദേവിയുടെയും പുത്രനായ ഋഷഭദേവൻ ഭഗവത് അവതാരമാകുന്നു. അദ്ദേഹം തന്റെ പുത്രന്മാരോട് ഒരാളുടെ അസ്തിത്വത്തെ പവിത്രമാക്കുന്നതും ശാശ്വതവും നിത്യവികാസം പ്രാപിക്കുന്നതുമായ ആത്മീയ ആനന്ദ പദവി പ്രാപ്തമാകാൻ സഹായിക്കുന്നതുമായ തപസ്യയിലൂടെ പരിപൂർണതയുടെ പാത പിന്തുടരാൻ നിർദ്ദേശിച്ചു. മക്കളോടൊക്കെ പറഞ്ഞു എന്താണ്, എങ്ങനെയാണ് നമ്മൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത്, പരിപൂർണമായ ആ പാത പിന്തുടർന്ന് ലക്ഷ്യത്തിലേക്ക് എത്തണം. ഈ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. മൂഢന്മാർ യഥാർത്ഥ ആനന്ദത്തിന് പകരമായി ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തെ ആരാഞ്ഞു ചെല്ലുന്നു. മൂഢന്മാരായ ജനങ്ങളാണ് ഇന്ദ്രിയാസ്വാദനത്തിന്റെ പുറകെ പാഞ്ഞു പോകുന്നത്. എന്നാൽ അത്തരം മൂഢന്മാർ സന്തോഷമെന്ന് കരുതുന്ന സുഖങ്ങൾ പന്നികളും നായ്ക്കളും വരെ ആസ്വദിക്കുന്നു എന്ന കാര്യം വിസ്മരിക്കുന്നു. മൃഗങ്ങൾക്ക്
തുല്യമാണ് ഭൗതിക ആസ്വാദനം എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം ഇന്ദ്രിയ ആസ്വാദനം ഒരു മൃഗത്തിനും പക്ഷിക്കും അല്ലെങ്കിൽ നികൃഷ്ട ജീവിക്കും നിഷേധിക്കപ്പെടുന്നില്ല. എല്ലാവരും അങ്ങനെയാണ് അല്ലെ. നിദ്ര, ആഹാരം, ഭയം, മൈഥുനം അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിന് പിറകെ ഓടി നടക്കുന്നവരാണ്. തങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ച് ഒന്നുമില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് അയ്യോ എൻ്റെ ജീവിതം നശിച്ചു പോയല്ലോ എന്നുള്ള ഒരു ചിന്ത തന്നെ വരുന്നത് അപ്പോഴായിരിക്കും. അല്ലെങ്കിൽ നികൃഷ്ട ജീവിക്ക് നിഷേധിക്കപ്പെടുന്നില്ല. എല്ലാ ജീവിവർഗങ്ങൾക്കും മനുഷ്യൻ ഉൾപ്പെടെയുള്ളവർക്ക് അത്തരം ആനന്ദം. ഹരേ കൃഷ്ണ. അത്തരം നിസ്സാരമായ ആനന്ദത്തിനായി ഉദ്ദേശിച്ചുള്ളവയല്ല. ആത്മീയ സാക്ഷാത്കാരത്താൽ നിത്യവും അനന്തവുമായ ആനന്ദം പ്രാപ്തമാക്കുക എന്നാണ് മാനവ ജീവിത ലക്ഷ്യം. ഇവിടെ പറഞ്ഞിരിക്കണ മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? ശരിയായിട്ടുള്ള ആത്മീയ ആനന്ദം പ്രാപ്തമാക്കുക. ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാൽ നമുക്ക് ആത്മീയ ആനന്ദം ലഭിക്കും. സ്വമേധയാ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ഭൗതിക ആസ്വാദനങ്ങൾ വർജിക്കുകയും ചെയ്യുക വഴി ആത്മീയ സാക്ഷാത്കാരം നേടാം. ഭൗതിക ആസ്വാദന സംയമനം പരിശീലിച്ച ഒരാളെ ധീരൻ അഥവാ ഇന്ദ്രിയങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്തവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ ഇതൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. അവ ക്രമേണ സമൂഹത്തിലെ സർവരാലും പൂജിക്കപ്പെടുന്ന പരമഹംസ പദവിയിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഈ ദൗത്യത്തെ ഋഷഭരാജാവ് പ്രചരിപ്പിച്ചു. അങ്ങനെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഭൗതികമായ ശാരീരിക ആവശ്യകതകളിൽ നിന്നും പൂർണ്ണമായും അകന്നു. ആ ഘട്ടം മൂഢന്മാരാൽ അനുകരിക്കാനാകാത്ത എന്നാൽ എല്ലാവരാലും പൂജിക്കപ്പെടുന്ന അപൂർവമായ അവസ്ഥയാണ് പരമഹംസ അവസ്ഥ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. എവിടെയായിരുന്നു കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്?